ഹേയ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ പഴയ സ്മാർട്ട് ഫോൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾക്കായിട്ടൊരു ബെസ്റ്റ് സെയിൽ അവൈലബിൾ ആണ്. നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള സോനുവിൻ്റെ എക്സ്ചേഞ്ച് ഓഫർ കേട്ടപ്പോഴാണ് ഞാനൊരു നല്ലൊരു വാല്യൂ ഫോർ ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് ഓഫർ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. പലപ്പോഴായിട്ട് നമ്മൾ ചെയ്യുക എങ്ങനെയാണ്, നമ്മൾ ഓൺലൈൻ ഷോപ്പുകളിൽ എക്സ്ചേഞ്ചുകളൊക്കെ വളരെ കുറവാണ് ചെയ്യുക. നമ്മുടെ ഓഫ്ലൈൻ മാർക്കറ്റിൽ പോയിട്ട് കിട്ടിയ പ്രൈസിന് ഇപ്പോൾ ഒരു 15,000 രൂപയ്ക്ക് വാങ്ങിച്ച സ്മാർട്ട് ഫോൺ ആണെങ്കിൽ 2 കൊല്ലമോ 3 കൊല്ലമോ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 2,000 അല്ലെങ്കിൽ 5,000 രൂപയ്ക്കൊക്കെയാണ് എക്സ്ചേഞ്ച് ചെയ്യുക. ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ കൊടുക്കുന്ന എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പറായിട്ടുള്ളൊരു ഓഫറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ കറൻ്റ്ലി ഫ്ലിപ്കാർട്ടിൽ പോക്കോ X2 കാര്യമാണ് ഞാൻ എടുക്കുന്നത്. പോക്കോ X2 നമ്മുടെ സ്മാർട്ട് ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ 8,850 രൂപയാണ് എക്സ്ചേഞ്ച് വാല്യൂ കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് എക്സ്ചേഞ്ച് ചെയ്യാന്ന് വെച്ചിട്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹമുള്ളത് ഫ്ലിപ്കാർട്ട് ആപ്ലിക്കേഷനിൽ പോയിട്ട്, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം, ഫ്ലിപ്കാർട്ട് ആപ്ലിക്കേഷൻ്റെ ഉള്ളിൽ പോയിട്ട് അതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ഓൺ ആവുന്ന ഫോണാണോ എന്ന് ചോദിക്കും. ഓൺ ആവുന്ന ഫോണാണെങ്കിൽ എസ് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ സ്മാർട്ട് ഫോൺ ആണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ ബ്രാൻഡ് ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ പോക്കോ ആയതുകൊണ്ട് പോക്കോ സെലക്ട് ചെയ്തു. പോക്കോ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ള ഏത് മോഡൽ നമ്പറാണെന്ന് ചോദിക്കും. മോഡൽ നമ്പർ സെലക്ട് ചെയ്യുക. അതിനുശേഷം IMEI നമ്പർ നമ്മുടെ സ്മാർട്ട് ഫോണിലുണ്ട്. IMEI നമ്പർ കിട്ടാനായിട്ട് നമ്മുടെ സ്മാർട്ട് ഫോണിൻ്റെ സെറ്റിംഗ്സിൽ പോയതിന് ശേഷം എബൗട്ട് ഫോണിൻ്റെ ഉള്ളിൽ IMEI നമ്പർ 2 SIM അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ചെക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിന് കറൻ്റ്ലി എത്ര എക്സ്ചേഞ്ച് വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപയോഗിച്ച് നിങ്ങൾക്ക് പുതിയ സ്മാർട്ട് ഫോണ് സിമ്പിളായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ഞാൻ എൻ്റെ സ്മാർട്ട് ഫോണിന് കൊടുത്ത സമയത്ത് നമുക്ക് 7,500 രൂപയാണ് അതിൻ്റെ എക്സ്ചേഞ്ച് വാല്യൂ കാണിച്ചത്. അതുമാതിരി തന്നെ സോനു എന്ന് പറയുന്ന നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് ആള് പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. റിയൽമിയുടെ 8i എന്ന് പറയുന്ന 5G സ്മാർട്ട് ഫോൺ അങ്ങോട്ടാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആൾക്ക് കിട്ടിയ പ്രൈസ് എന്നുണ്ടെങ്കിൽ 8,850 രൂപയാണ്. അത് നല്ലൊരു എക്സ്ചേഞ്ച് വാല്യൂ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു 14,000 രൂപയ്ക്ക് ഒരു 3 കൊല്ലം മുന്നോ അല്ലെങ്കിൽ 2 കൊല്ലം മുന്നോ വാങ്ങിച്ച പോക്കോ X2 ഇപ്പോൾ 8,000 അല്ലെങ്കിൽ 9,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എക്സ്ചേഞ്ച് വാല്യൂ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു ഷോപ്പിൽ പോയാൽ എന്തായാലും ഇത്ര വാല്യൂ എന്തായാലും ലഭിക്കില്ല. നിങ്ങൾക്ക് പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ് ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.